തന്നെ പറയാൻ പറ്റുമോ? ഇല്ല, ഇതൊരു ആക്സിഡന്റ് അല്ല. 36 മണിക്കൂർ ഡ്യൂട്ടി, മൈൻഡ് 36 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞു. ഹായ് എവറിബഡി. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളിൽ ഫീഡ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ബർപ്പിംഗ്. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് ബർപ്പിംഗ് ചെയ്യാം, എന്തിനാണ് നമ്മൾ ബർപ്പിംഗ് ചെയ്യുന്നത്, അതേപോലെ തന്നെ ബർപ്പിംഗ് ചെയ്തില്ലെങ്കിൽ എന്ത് ഡേഞ്ചറാണ് നമ്മുടെ കുഞ്ഞിനെ കാത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസം നമ്മളെ തേടിയെത്തിയത് വളരെ സങ്കടകരമായ ഒരു വാർത്തയായിരുന്നു. ഒരാൾ സ്വന്തം വർക്ക് പ്ലേസിൽ പോലും ഫീമെയിൽ ആവട്ടെ മെയിൽ ആവട്ടെ സേഫ് അല്ലാന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ്. ഇതിപ്പോൾ ഞാൻ ഡോക്ടേഴ്സ് കമ്മ്യൂണിറ്റിന്നോ അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷനെന്നോ ആ പ്രൊഫഷനെന്നോ പറഞ്ഞ് മാത്രം പറയുന്നില്ല. നൈറ്റ് ഷിഫ്റ്റ് എടുക്കുന്ന ഒരുപാട് പ്രൊഫഷൻസ് ഉണ്ട്. എല്ലാ പ്രൊഫഷനും ഒരേപോലെയാണ്. പക്ഷേ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. 36 മണിക്കൂർ നമ്മളൊരു ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുമ്പോൾ എന്തോരം നമ്മൾ ഫിസിക്കലി ടയേർഡായിരിക്കും, എന്തോരം സ്ട്രെയിനിലൂടെ ആയിരിക്കും ആൾ പോയിട്ടുണ്ടാവുക. നല്ല ശമ്പളം കിട്ടുമല്ലോ അതുകൊണ്ടല്ലേ ഡോക്ടറായത്, അല്ലെങ്കിൽ എന്താ വേറൊരു MBBS. പിന്നെ പറയുന്ന ആൾക്കാർ 3 MD 4 FRCs കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഒരു ഫീമെയിൽ ഡോക്ടറിന് ഉണ്ടായ ഒരു ട്രാജഡി. ഇതേപോലെ ഇൻസെയിൻ ആയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മുടെ ഇൻക്രെഡിബിൾ ഇന്ത്യയിൽ ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്. 1.5 വർഷം പോലും ആവുന്നില്ല നമ്മുടെ സുന്ദരമായ കേരളത്തിൽ ഇതേപോലെ ഒരു ട്രാജഡി ഒരു ഫീമെയിൽ ഡോക്ടറിന് ഉണ്ടായിട്ട്. നമ്മുടെ അടുത്ത് വരുന്ന ഒരു പേഷ്യൻറ്റ് അവരെന്ത് അസുഖം കൊണ്ട് വരുന്നവരും ആവട്ടെ, നമ്മുടെ നിന്ന് തിരികെ പോയി കഴിയുമ്പോൾ അവരുടെ മൈൻഡിനും ബോഡിക്കും ഉണ്ടാകുന്ന ഒരു റിലാക്സേഷൻ ഉണ്ട്. ഇന്ന മരുന്ന് കഴിച്ചാൽ മാത്രം ഈ ഒരു അസുഖം മാറും എന്നുള്ളതല്ല. നമ്മൾ കൊടുക്കുന്നൊരു കമ്പാഷൻ കാരണം അവർക്ക് ഉണ്ടാകുന്ന ഒരു റിലീഫ് ഉണ്ട്, ഫിസിക്കലി ആൻഡ് മെൻ്റലി. ആ ഫിസിക്കൽ റിലീഫിനും മെൻ്റൽ റിലീഫിനും തിരിച്ചു കിട്ടുന്ന പ്രതിഫലമാണോ ഇത്? എനിവേ, നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിതിനെക്കുറിച്ച് അവയർനെസ് സീരിയസ് ആയിട്ട് നൽകേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് കൂട്ടായ്മയായിട്ട് ഇതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബീൻ എ ഡോക്ടർ എനിക്ക് ഇങ്ങനത്തെ ഒരു കാര്യം കണ്ടില്ല എന്ന് വെക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്തുകൊണ്ടാണ് നമ്മൾ ബർപ്പിംഗ് ചെയ്യുന്നത്? അപ്പോൾ സാധാരണഗതിയിൽ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ വയറിൽ ഒരു ചെറിയ പെരുക്കം ഉണ്ടാവും. അബ്ഡോമിനൽ ഡിസ്റ്റൻഷൻ എന്ന് പറയും. സാധാരണ അബ്ഡോമിനൽ ഡിസ്റ്റൻഷൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇവിടെ ഉണ്ടാകുന്നത് ഗേഷ്യസ് ഡിസ്റ്റൻഷനാണ്. ഗേഷ്യസ് ഡിസ്റ്റൻഷൻ ഉണ്ടാകുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുഞ്ഞിപ്പോൾ എന്താ കുടിച്ചത്? പാലാണ്. പാലിൽ ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്ന ഘടകമാണ് വലിയവരിലാവട്ടെ കുഞ്ഞുങ്ങളിലാവട്ടെ ഈ ഒരു വയറ് പെരുക്കം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്യാസ് അവിടെ തന്നെ ഇരുന്നാൽ എന്താ സംഭവിക്കുക? കുഞ്ഞുങ്ങളിൽ കഴുത്തുറച്ചിട്ടില്ല. അതേപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് തിരിയാനും മറിയാനുമുള്ള കപ്പാസിറ്റി ആയിട്ടില്ല, അല്ലേ? അത് ഓരോ ഘട്ടത്തിലായിട്ടാണ് അവർ അച്ചീവ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഗ്യാസ് അവരുടെ വയറ്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ തട്ടിക്കളയാതെ നമ്മൾ അവർ സ്ട്രെയിറ്റ് ആയിട്ട് കിടത്തുമെന്ന് വെക്കുക. ഈ ഗ്യാസ് തിരിച്ചു കയറി അവരുടെ ശ്വാസകോശത്തിലേക്ക് കയറി അവർക്ക് ശ്വാസമുട്ടൽ വരാനുള്ള സാധ്യതയുണ്ട്. ശ്വാസമുട്ടൽ ഉണ്ടാകുമ്പോൾ അവർക്കത് സെൻസ് ചെയ്യാൻ പറ്റും, പക്ഷെ അതിനോട് അവർക്ക് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം അവർക്ക് തിരിഞ്ഞു കിടക്കാനോ ഒന്ന് എണീറ്റ് നിവർന്നിരിക്കാനോ ഉള്ള കഴിവും കപ്പാസിറ്റി ആ സമയത്ത് ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്താ പറ്റുക? ശ്വാസമുട്ടൽ കാരണം സഡൻ ഇൻഫൻറ്റ് ഡെത്ത് സിൻഡ്രോം എന്ന് പറയുന്ന കണ്ടീഷനിലേക്കാണ് പോകുന്നത്. ശ്വാസമുട്ടൽ വന്ന് ഇതേപോലെ എത്ര കുഞ്ഞുങ്ങളാണെന്നറിയോ ജീവൻ വെടിഞ്ഞിട്ടുള്ളത്? അതുപോലത്തെ എത്ര ന്യൂസ് റിപ്പോർട്ട്സ് ആയിരുന്നു നമ്മൾ കണ്ടിട്ടുള്ളത്? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നും വിചാരിച്ചു. പ്രധാനമായിട്ട് നമുക്ക് 3 ടെക്നിക്സ് ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് 3 ടെക്നിക്സും കാണാം. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, നമ്മുടെ കൂടെ ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതൊരു കുഞ്ഞാവയാണെന്ന് സങ്കല്പിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു കുഞ്ഞാവേനെ ഫീഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് എന്ന് സങ്കല്പിക്കാം. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഫീഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കാരണവശാലും നമ്മുടെ ഈ ഒരു എൽബോ താഴേക്ക് പോകരുത്. അല്ലാത്തപ്പോഴും പോകരുത്, പക്ഷേ ഫീഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കാരണവശാലും പോകരുത്. കാരണം നേരത്തെ പറഞ്ഞ ആസ്പിറേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ടെക്നിക്ക് കാണാം. ആദ്യത്തെ 3 മാസം കുഞ്ഞിന് കഴുത്തുറച്ചിട്ടില്ല. 3 മാസത്തിലാണ് കുഞ്ഞിന് പാർഷ്യൽ നെക്ക് സപ്പോർട്ട് കിട്ടുന്നത്. 5 മാസം ആകുമ്പോഴാണ് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ കഴുത്ത് ഉറക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പീരീഡിൽ എപ്പോഴും കഴുത്തും തലയും കൂടെ ചേർത്ത് സപ്പോർട്ട് ചെയ്ത് വേണം അവരെ പിടിക്കാൻ. അപ്പോൾ നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെ പതുക്കെ എടുക്കുക, തോളിലേക്ക് ഇങ്ങനെ കിടത്തുക. ഈ തോളിലേക്ക് കിടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ അബ്ഡമൻ, അതായത് അവരുടെ വയറ് നമ്മുടെ ഈ ഭാഗവുമായിട്ട് ഇതേപോലെ കണക്റ്റഡ് ആയിരിക്കണം. കഴുത്തും തലയും കൂടെ സപ്പോർട്ട് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇപ്പുറത്തെ ഈ കൈയുടെ ഉള്ളം ഭാഗം മാത്രം ഉപയോഗിച്ച്, ഫിംഗേഴ്സും പാമും മൊത്തം ഉപയോഗിക്കരുത്. കാരണം എല്ലാ ഫോഴ്സും കൂടെ വെച്ച് നമ്മൾ പാറ്റ് ചെയ്താൽ ശരിയാവത്തില്ല. അപ്പം നമ്മൾ ഈ ഒരു ഉള്ളം ഭാഗം മാത്രം ഉപയോഗിച്ച് മുതുകിൻ്റെ താഴ്ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തേക്ക് ഇതേപോലെ പാറ്റ് ചെയ്യുക.
പാറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഫോഴ്സിനുള്ള കൺട്രോളാണ്. ഒരുപാട് ഫോഴ്സ് അപ്ലൈ ചെയ്യരുത്. ഒരു 2 മിനിറ്റിനകത്ത്, 2 മിനിറ്റ് മാക്സിമം ആണ്, 1 മിനിറ്റിനകത്ത് തന്നെ നമുക്കൊരു ബർപ്പിംഗ് സൗണ്ട് കേൾക്കും. അത് നമുക്ക് കേൾക്കാൻ പറ്റുമ്പോൾ നമുക്ക് പതുക്കെ കുഞ്ഞിനെ തിരിച്ചെടുത്ത് ഒന്ന് ഓക്കെ ആണെന്നൊക്കെ ഉറപ്പ് വരുത്തി നമുക്ക് കിടത്താം. ഇനി ബർപ്പിംഗ് സൗണ്ട് കേട്ടില്ല എന്ന് വിചാരിച്ചോ, അപ്പം നമ്മൾ എന്താ ചെയ്യാം? അത് ഞാൻ ബാക്കി 2 ടെക്നിക്കും കൂടെ പറഞ്ഞിട്ട് പറയാം കേട്ടോ. നമുക്ക് രണ്ടാമത്തെ ടെക്നിക്ക് നോക്കാം. രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഇരിക്കുന്നതിൻ്റെ കാലിൻ്റെ ഇടയിലുള്ള ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഡിപ്രഷനിലേക്ക് നമുക്ക് കുഞ്ഞിനെ ഇരുത്താം. കുഞ്ഞിനെ ഇരുത്തിയതിന് ശേഷം നമുക്ക് ഈ ഒരു കൈ എടുത്തിട്ട് കുഞ്ഞിൻ്റെ ആംപിറ്റിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഇവിടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് പിടിക്കാം. ഒരു കാരണവശാൽ കഴുത്തിൽ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിക്കരുത് കേട്ടോ. കഴുത്തിൻ്റെ താഴെ സപ്പോർട്ട് ചെയ്ത് പിടിച്ചതിന് ശേഷം ഒന്ന് ബെൻഡ് ചെയ്യിപ്പിച്ചിരുത്താം. അതിന് ശേഷം നേരത്തെ പോലെ താഴെ നിന്ന് മുകളിലേക്ക് പാറ്റ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ ആ ബർപ്പിംഗ് സൗണ്ട് നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. മൂന്നാമത്തെ ടെക്നിക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ കുഞ്ഞിനെ എങ്ങനെയാണോ പിടിച്ചത് അതേപോലെ തന്നെ തിരിച്ച് ഈ കൈ ഉപയോഗിച്ച് പിടിക്കുക. അതായത് വേറെ ഒന്നുമില്ല, നമ്മൾ കുളിപ്പിക്കുമ്പോഴൊക്കെ കുഞ്ഞുങ്ങളെ പിടിക്കുകയും അതേപോലെ തന്നെ ഈ ആംപിറ്റും കൈയുടെ ഈ വിരൽ കഴുത്തിൻ്റെ താഴെ. ഇത് കണ്ടിട്ട് എനിക്കും ചിരി വരുന്നുണ്ട് കേട്ടോ, പക്ഷെ ഇപ്പം എന്താ ചെയ്യുക? നമ്മൾ ഇതേപോലെ പിടിക്കുക. ആംപിറ്റും കൈയും നമ്മൾ നല്ല ടൈറ്റായിട്ട് വേണം പിടിക്കാൻ. അപ്പോൾ ബോഡിക്ക് ഒരു സപ്പോർട്ട്. ഇപ്പോൾ ഫീഡ് ചെയ്തുകൊണ്ട് കുഞ്ഞിൻ്റെ വയറ് നല്ല ഡിസ്റ്റൻറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വയറ് നമ്മുടെ ഈ ഒരു തൈസിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുക. ആർക്കെങ്കിലും ഇപ്പോൾ കല്യാണരാമൻ ഓർമ്മ വരുന്നുണ്ടോ? ഓക്കെ, നമ്മൾ ഈ കൈയിൻ്റെ ഉൾഭാഗം ഉപയോഗിച്ച് നേരത്തെ പോലെ താഴേന്ന് മുകളിലേക്ക് പാറ്റ് ചെയ്യാം. എഗെയിൻ ഇതേപോലെ നമ്മൾ പാറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ബർപ്പിംഗ് സൗണ്ട് കേൾക്കാൻ സാധിക്കും. ഇതിൽ ഏറ്റവും കോമൺ ആയിട്ട് ഞാൻ ഫോളോ ചെയ്തിരുന്ന ഫസ്റ്റ് ടെക്നിക്കാണ്. ഫസ്റ്റ് ടെക്നിക്ക് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്തിരുന്ന മൂന്നാമത്തെ ടെക്നിക്കായിരുന്നു. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു ബർപ്പിംഗ് സൗണ്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന്. ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെയും മൂന്നാമത്തെയും ടെക്നിക്കിനാണ് ആ ഒരു അഡ്വാൻറ്റേജ് ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ വയറ് പെരുകിയിരിക്കുന്ന ഒരു വയറ് ഒരു ബലൂൺ പോലെ ആയിരിക്കും. അതായത് നമ്മുടെ വയറ് നല്ല സോഫ്റ്റും ആയിരിക്കും. പെരുകിയിരിക്കുന്ന വയറ് നല്ല ഹാർഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ തോളിലേക്ക് ഇടുമ്പോൾ നമുക്കൊരു ഹാർഡ്നെസ് ഫീൽ ചെയ്യും. ഗ്യാസ് പോയി കഴിയുമ്പോൾ വയർ ചുരുങ്ങി പഴയ പോലാവും. അപ്പോൾ ആ സെൻസേഷനിൽ നിന്നായാലും നമുക്ക് മനസ്സിലാവും വയറിന്ന് ഗ്യാസ് പോയിട്ടുണ്ട് എന്ന്. ഈ ഒരു ബർപ്പിംഗ് സൗണ്ട് കേൾക്കണമെന്ന് നിർബന്ധമില്ല. ഇതേപോലെ തന്നെയാണ് നമ്മൾ തൈസിൽ ചെയ്യുന്ന മൂന്നാമത്തെ ടെക്നിക്കിലും നമുക്ക് ഇതേ കാര്യം തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരുന്നു എങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ, ഇതുപോലത്തെ കണ്ടൻസ് ഇനിയും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.